ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുരേഷ് ഗു. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്ക അവിയലാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചക്ക അവിയൽ വെക്കാനുള്ള ചക്ക മുഴുവൻ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ അവിയലിന് കട്ട് ചെയ്യുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരു കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഈ ചക്കയുടെ ഒരു സ്പോഞ്ച് പോലുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കൂടി ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 മുരിങ്ങയ്ക്ക ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പടവലങ്ങയാണ് കേട്ടോ. പടവലങ്ങയും നമ്മൾ സാധാരണ അവിയലിന് കട്ട് ചെയ്യുന്ന പരുവത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഇവിടെ ഞാൻ 4 പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള വെള്ളമാണ്. ഇവിടെ ചക്കക്കുരു ഒക്കെ വെച്ചാണല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തവി ഉപയോഗിച്ചോ കൈകൊണ്ടോ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ തവി കൊണ്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈകൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ല പരുവത്തിന് മിക്സായി കിട്ടും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഈ ചക്കയൊക്കെ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഇവിടെ ഞാൻ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അത്യാവശ്യം തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കൂടുതൽ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നല്ല ജീരകം മുഴുവനായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു പിടി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചക്ക അവിയലിന് ടേസ്റ്റ് കൂടാനായിട്ട് ചുവന്നുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങ് ഫൈനായിട്ട് അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും. നമ്മൾ സാധാരണ അവിയലിന് ഒന്ന് ചതച്ചെടുക്കാറാണ് പതിവ്. ഇവിടെ ഞാൻ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അധികം അങ്ങ് അരഞ്ഞു പോകാതെ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ചക്കയൊക്കെ നല്ല പരുവത്തിന് കുക്കായിട്ടുണ്ട്. ഒരല്പം കൂടി വെള്ളം വറ്റാനുണ്ട്. നമുക്ക് അടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാങ്ങയ്ക്ക് പകരം ഉണ്ടല്ലോ വാളംപുളിയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി ചക്കയിലെ വെള്ളത്തിൻ്റെ അളവ് കുറവ് തോന്നുകയാണെങ്കിൽ ഈ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് ഇളക്കാതെ തന്നെ ഒരു 2-3 മിനിറ്റ്സ് നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. നന്നായിട്ടൊന്ന് ആവി കൊള്ളണം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആവി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ അരപ്പ് മുഴുവൻ ചക്കയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ അടികൂട്ടി ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് കുത്തി ഇളക്കാൻ പാടില്ല കേട്ടോ. കാരണം ആ മുരിങ്ങയ്ക്കയും പടവലങ്ങയും ഒന്നും പൊടിഞ്ഞു പോകാനായിട്ട് പാടില്ല. ചക്ക ഒരു അല്പം ഉടഞ്ഞു കിട്ടുന്നത് നന്നായിരിക്കും കേട്ടോ. ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് മൂടി വെച്ചൊരു 2-3 മിനിറ്റ്സ് കൂടി കുക്ക് ചെയ്തെടുക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അവിയൽ നല്ല പരുവത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 3-4 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്തുണ്ടല്ലോ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഞാൻ ലൈറ്റായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി മൂടി വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ അവിയലിന് ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ആ ഫ്ലേവർ ഇറങ്ങിയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടുക. 5 മിനിറ്റിന് ശേഷം നമ്മുടെ അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ് കേട്ടോ. ഉറപ്പായും എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് തന്നെ നിങ്ങളിൽ എത്തുന്നതാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.